ടെക്നോപാർക്കിന്റെ 25th ആനിവേഴ്സറിയാണ് ആക്ച്വലി ഈ വർഷം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ടെക്നോപാർക്കോട് അസോസിയേറ്റ് ചെയ്തതിൽ പറയേണ്ട ഒരു കാര്യം നടന എന്ന് പറയുന്ന സംഘടനയുടെ ഫോർമേഷനും നടന എന്ന് പറയുന്ന സംഘടന ആക്ടിവിറ്റീസുമാണ് ടെക്നോപാർക്കിനകത്ത്. ഞങ്ങളുടെ പരിപാടികൾക്ക് വരുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ പരിപാടികളിൽ വോളണ്ടറി ചെയ്യാൻ വരുന്ന ടെക്നോപാർക്കിലെ എംപ്ലോയീസ് പല അവരുടെ ബിസി ഷെഡ്യൂൾ കഴിഞ്ഞ് പരമാവധി സമയം കണ്ടെത്തി വിത്തൗട്ട് എനി ബെനിഫിറ്റ്സ് അവർ വന്ന് വോളണ്ടറി ചെയ്ത് കഴിഞ്ഞ ലാസ്റ്റ് ഇവൻറ്റിനൊക്കെ ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു 50-ഓളം ആൾക്കാരുണ്ട്. നടനയുടെ ലോഞ്ച് ഇവൻ്റ് ആക്ച്വലി നടന അസോസിയേറ്റ് ചെയ്യുന്നത് ഉറുമി എന്ന് പറയുന്ന സിനിമയായിട്ട് പൃഥ്വിരാജിൽ നിന്ന് നടന്നു പോയിട്ടാണ്. പൃഥ്വിരാജ് ആയിരുന്നു നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ. വിവിധ കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന 120 എംപ്ലോയീസിനെ വെച്ചിട്ട് നമ്മളൊരു ഡാൻസ് ഡ്രാമ അങ്ങനത്തെ ഒരു സീക്വൻസ് ആയിരുന്നു ആദ്യത്തെ ഈവൻറ്റ്. ടെക്നോപാർക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ പുറത്തുള്ളവർക്കൊക്കെ ഒരു ധാരണ ഉണ്ടാവും ടെക്നോപാർക്കിനെ കുറിച്ച്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇവൻറ്റ്സ് എന്ന് പറയുന്നത് കൂടുതലും ഡാൻസ് കോമ്പറ്റീഷൻസ് ആയിരിക്കും, ഫാഷൻ ഷോസ് ഉണ്ടാവും എന്നൊക്കെ ഒരു ധാരണയുണ്ട്. വിച്ച് ഇസ് ട്രൂ. ഇതിൽ ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാവരും നടത്താൻ ആഗ്രഹിക്കുന്നതും ടെക്നോപാർക്കിൽ ടെക്നോപാർക്ക് എന്ന് കേൾക്കുമ്പോൾ ഇപ്പം ഞാൻ ടെക്നോപാർക്കിന് പുറത്തായിരുന്നെങ്കിലും ചിന്തിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ടെക്നോപാർക്ക് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്കുള്ളിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരുപാട് കോമ്പറ്റീഷൻസും നടനയ്ക്ക് നടത്താൻ സാധിച്ചു എന്നതും നടനയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനം തരുന്ന കാര്യമാണ്.